മീനും മീൻപിടുത്തമൊന്നും ഇല്ലാതെ മലയാളിക്ക് എന്താ ആഘോഷം? അങ്ങനെ ഗൾഫിൽ മീൻ പിടിക്കുന്ന ഒരു കൂട്ടായ്മയുടെ കൂടെയാണ് ഇന്ന് യാത്ര. നമ്മൾ സാദിയാത്ത് നിന്നാണ് യാത്ര തുടങ്ങിയത്. ഇതിനകത്ത് പല കൂട്ടായ്മകളുണ്ട്. CMA ഉണ്ട്, ടീം ബോട്ട് ഉണ്ട്, മല്ലു ആംഗ്ലേഴ്സ്, അങ്ങനെ ഒരുപാട് ടീമുണ്ട്. ഒരുപാട് ഇങ്ങനെ നോക്കും. മീനുകളിങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ആദ്യത്തെ കിങ് ഫിഷ്. നമ്മുടെ ബോട്ടിൻ്റെ ക്യാപ്റ്റൻ സുഹൈൽ നമ്മളൊപ്പം ഉണ്ട്. നമ്മളിപ്പോൾ കിങ് ഫിഷ് പിടിക്കാനാണ് വന്നത്. കിങ് ഫിഷിനെ തേടി വന്നതാണ്. കുറേ ദൂരം 29-30 മൈൽ ഓടിയിട്ടാണ് നമ്മളിവിടെ എത്തിയത്. ഏകദേശം 30 മൈൽ ഓടിയിട്ട് അവിടെ എത്തിയത്. ഇന്നലെ ഇവിടെ കിങ് ഫിഷ് ഉണ്ടായി എന്ന് പറഞ്ഞ് അതിൻ്റെ പേരിൽ നമ്മളിവിടെ എത്തി. ഇപ്പോൾ മീനപ്പുറത്ത് ആക്ടിവിറ്റി അടിക്കേണ്ട അതാ പക്ഷീൻ്റെ ചോട്ട്. അതിൽ നമ്മളെ ആംഗ്ലേഴ്സ് കാസ്റ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടിക്കും എന്നുള്ള നല്ല ഉറപ്പുണ്ട്. ഈ മീനിൻ്റെ ആക്ടിവിറ്റീസ് എങ്ങനെയൊക്കെയാണ് വരുന്നത്? നമ്മൾ കുറേ ദൂരം, ഏകദേശം 2-3 മൈൽ ദൂരെ നിന്ന് നമ്മൾ നോക്കും. ഈ പക്ഷികൾ പറക്കണ ആ ഭാഗത്തേക്കാണ് നമ്മൾ പോവുക. അടിപൊളി. ഇതങ്ങനൊന്നുമില്ല. ഇത് ഞങ്ങൾ ഇടക്കിടക്ക് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ചാമ്പി കൊണ്ടുപോകണാണ്. ഒരു വിഷയമില്ല. പൊളി അടിപൊളി. ഇവിടെ കിങ്, അമൂറ്, ജസ്റ്റ്, ശേരി ഇതൊക്കെ ഇവിടുന്ന് കടലിന് കിട്ടും. നല്ല കിങ് പിടിക്കും. അമൂർ പിടിച്ചിട്ടുണ്ട്. ഒരു ദിവസം ഒരു 56 അമൂർ പിടിച്ചു. ഹെവി അമൂറാണ്. 56 56 56 അമൂർ പിടിച്ചു. എല്ലാം 12 കിലോ, 10 കിലോ, 10 കിലോ, 12 കിലോ, 13 കിലോ അങ്ങനെ സൈസ്. അടിപൊളിയാണ് കേട്ടോ. അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഓക്കെ, നമ്മളും മാസത്തിൽ 1, 2, 3 ട്രിപ്പൊക്കെ എടുക്കലുണ്ട്. നല്ല എക്സ്പീരിയൻസ് ആണ്. ആഴ്ചയിൽ എത്ര തവണ ഫിഷിങ്ങിന് പോകും? ആഴ്ചയിൽ എന്തായാലും ഒരു 3 തവണ. ഷൂറ്, ബോട്ട് വളരെ കുറവാണ്. കണ്ടത് വലിച്ചു കൊണ്ടുപോകുന്നതാണ്. മീൻ കണ്ടാൽ എറിയാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ് അവര്. ഇതിപ്പോ മീൻ ഇടാണല്ലേ? ഓക്കെ, സത്യത്തിൽ മീനിനെ പറ്റിക്കാണ്. പറ്റിപ്പന്നെയാണ് ശരിക്ക്. ഓരോരോ ഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓരോരോ ലൂറുകൾ കൊണ്ടുപോകും. അപ്പം നമ്മൾ ചില സ്ഥലങ്ങളിൽ നമ്മൾ ഈ ലൂറ് അടിക്കുക, ചില സ്ഥലങ്ങളിൽ വേറെ കളറിലുള്ള ലൂറ് ഇടണം. അത് നമ്മൾ ഇതിൻ്റെ നമ്മൾ എല്ലാവരും വേറെ മാറ്റിയിട്ട് നോക്കും. ഇതിലേക്ക് നിറക്കാണ്. അടിപൊളി. ഇവിടെ മീനിനെ ചേസ് ചെയ്ത് പിടിക്കാണ് കിങ് ഫിഷിനെ.